ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് അരിപ്പൊടി വെച്ച് ചെയ്യാൻ പറ്റുന്ന ഈസി ആൻഡ് സിമ്പിളായ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ്. ഇത് നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ച് ചെയ്യുന്നതാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇത് ചൂടോടുകൂടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കഴിയുന്നതും ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നോക്കുക. ഇത് നമുക്ക് സോസിൻ്റെ കൂടെ അങ്ങനെ വേണമെങ്കിലും കഴിക്കാം, സോസിൻ്റെ കൂടെ ചട്നിയുടെ കൂടെയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ അങ്ങനെ തന്നെ വേണമെങ്കിലും കഴിക്കാം. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളുടെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളുടെ വീഡിയോക്ക് മറക്കാത്തതിന് ഒന്ന് ലൈക്ക് ചെയ്യുക. ഞങ്ങളെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഈവനിങ് സ്നാക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു 3 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിയ പച്ചമുളക് തന്നെയാണ്. പച്ചമുളക് എടുക്കുമ്പോൾ നിങ്ങൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് എടുക്കുക. 3 അല്ലി വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതും ഇത്തിരി വലിയ വെളുത്തുള്ളിയാണ്. ചെറുതാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ 5 എണ്ണം വരെയൊക്കെ എടുക്കുക. ഈ ഒരു വലിപ്പത്തിലുള്ള ഇഞ്ചി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഇത് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു 1/4 കപ്പ് അളവിൽ നിലക്കടലയാണ്. നിലക്കടല ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം, വറുത്ത നിലക്കടലയാണ് കേട്ടോ, തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം എടുത്തതാണ്. ഇത് നമുക്ക് നല്ല ക്ലീൻ ആയിട്ടുള്ളതാണെങ്കിൽ ഡയറക്റ്റ് അങ്ങനെ ഇട്ട് കൊടുക്കുക. പക്ഷേ ഞാനിപ്പോൾ ഒന്ന് വാഷ് ചെയ്യുന്നുണ്ട്. ചില സമയങ്ങളിലൊക്കെ ഇതിൽ ഇത്തിരി പൊടി മണലൊക്കെ കാണും. നല്ല ക്ലീൻ ആയിട്ടുള്ളതാണ്, ഡയറക്റ്റ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇത് വാഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മളെ നിലക്കടല നന്നായിട്ട് വാഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിൽ മണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ്. ഇനി നമുക്ക് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ നമ്മൾ നിലക്കടല ഇട്ടിട്ട് ഒന്നൊന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്തു. ക്രഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ ഒരു രീതിയിൽ കണ്ടല്ലോ, നന്നായിട്ട് പേസ്റ്റ് പോലെ അരയുന്ന വിധത്തിൽ എടുക്കരുത്. ഇത്തിരി കടല നമുക്ക് സ്നാക്കിൽ ഇങ്ങനെ കടിക്കാൻ കിട്ടണം. ഈ ഒരു രീതിയിലാണ് വേണ്ടത്. നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഞാൻ ഒരു മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്രേറ്ററിൻ്റെ ചെറിയ ഹോളിൽ വെച്ചിട്ടാണ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അടിച്ചെടുത്ത് വെച്ച മിക്സ് ചേർത്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങിന് ഇത്തിരി കളർ ചേഞ്ച് നിങ്ങൾ കാണുന്നുണ്ടാവും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്ത് വെച്ചാൽ ഇത്തിരി ഒരു ടൈം ആവുന്ന സമയം കൊണ്ട് തന്നെ ഉരുളക്കിഴങ്ങിന് ആപ്പിളിനൊക്കെ കളർ ചേഞ്ച് വരും. അതാണ് ഒരു ഇത്തിരി കളർ ചേഞ്ച് നിങ്ങൾ കാണുന്നുണ്ടാവും. 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 കപ്പ് അളവിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. ഇത് 1 ടീസ്പൂൺ കസൂരി മേത്തിയാണ് കേട്ടോ. ഇത് നിങ്ങൾ കയ്യിലുണ്ടെങ്കിൽ മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക. ഓപ്ഷണലാണ്. കയ്യിലുണ്ടെങ്കിൽ മാത്രം, നിർബന്ധമില്ല. ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റാണ്, അതുകൊണ്ട് ഇട്ട് കൊടുത്തതാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് 1 കപ്പ് അരിപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അരിപ്പൊടി വറുത്തതോ വറുക്കാത്തതോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തല്ലോ. ഇനി നമുക്ക് ഇത്തിരി വെള്ളം ഒന്ന് ആഡ് ചെയ്തിട്ട് ഈ സ്പൂണ് മാറ്റിയിട്ട് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സ്പൂണ് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കൈ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഒരു 2 പിഞ്ച് ബേക്കിംഗ് സോഡയാണ്. ഇനി ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് വെള്ളം പോരെങ്കിൽ വീണ്ടും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത്തിരി ലൂസായിട്ട് നമ്മൾ നുള്ളി ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് ഇടുന്ന ആ ഒരു പരുവത്തിലേക്ക്
ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്നാക്കിനുള്ള മിക്സ് റെഡി ആയിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. അതായത് നമുക്ക് എണ്ണയിലേക്ക് ഇങ്ങനെ ഇടുന്ന പരുവത്തിലാണ് വേണ്ടത്. കണ്ടല്ലോ, ഈ ഒരു ഇത്തിരി ഒട്ടുന്നൊക്കെ പരുവത്തിൽ. അതിനനുസരിച്ച് നമ്മൾ വെള്ളമൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു 2 ടേബിൾ സ്പൂണൊക്കെ വെള്ളം ആഡ് ചെയ്യുക. ഞാനിപ്പം ചേർത്തിട്ടുണ്ട്, 2 ടേബിൾ സ്പൂൺ വെള്ളം ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിന് പകരം നിങ്ങൾക്ക് തൈരാണ് ആഡ് ചെയ്യേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം, വെള്ളത്തിന് പകരം. അതൊക്കെ നിങ്ങളെ താല്പര്യം പോലെ ചെയ്യാം. ഒന്ന് ലൂസാക്കി എടുക്കാനും വേണ്ടിയിട്ട് വെള്ളത്തിന് പകരമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. തൈര് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഗ്യാസ് ഓൺ ചെയ്തിട്ട് എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. സൺഫ്ലവർ ഓയിലാണ് വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വെളിച്ചെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. ഓയിൽ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ചായിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ചൂടാക്കിയതിന് ശേഷം മീഡിയത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിന് പ്രത്യേകിച്ച് ഒരു ഷേപ്പൊന്നുമില്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെ നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ ഇത്തിരി നുള്ളിയിടുന്ന ഒരു രീതിയിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ചൂടായതിൻ്റെ ശേഷം മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കണം. അല്ലെങ്കിൽ ഇതിട്ട വഴിക്ക് തന്നെ അങ്ങോട്ട് കരിഞ്ഞു പോവും. ഉൾവശം വേവുമില്ല, എന്നാൽ പുറം ഭാഗം കരിഞ്ഞു പോകും. അതുകൊണ്ടാണ് പറഞ്ഞത്, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇതിൽ നമ്മൾ നിലക്കടലയൊക്കെ ഇട്ടല്ലോ, അതൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ് കഴിക്കാൻ. പിന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് ചിലവുള്ള സ്നാക്കല്ല. ഇതിപ്പോൾ മിക്സി റെഡിയാക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. നമ്മൾ ചായയൊക്കെ റെഡിയാകുന്ന സമയം കൊണ്ട് തന്നെ ഇതിനുള്ള ബാറ്ററൊക്കെ റെഡിയാക്കി പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു വശം ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മിക്സൊക്കെ റെഡിയാക്കി എടുത്തല്ലോ, ആ ടൈമിൽ നിങ്ങൾ നോക്കുക കേട്ടോ. ഞാൻ പറയാൻ വിട്ടതാണ്, ഉപ്പും എരിവൊക്കെ ഒന്ന് നോക്കുക. അത് ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കണം. പച്ചമുളകൊക്കെ നമ്മൾ കാണുന്ന പോലെയല്ല. ചില പച്ചമുളകിന് ഒരു 2 or 3 ഇട്ടാൽ തന്നെ അത്യാവശ്യം എരിവുണ്ടാവും. ചിലത് നമ്മൾ എത്ര ഇട്ടാലും എരിവുണ്ടാവില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഉപ്പ് നോക്കുക. ഓരോരുത്തർക്ക് ഉപ്പിൻ്റെ ഇത് വ്യത്യാസം ഉണ്ടാവും. കുറഞ്ഞതും കൂടുതലൊക്കെ ഉപ്പ് വേണ്ടവരുണ്ടാവും. അതിനനുസരിച്ച് ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. നമ്മൾ കോരി എടുക്കുമ്പോൾ മീഡിയത്തിൽ നിന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കോരി എടുക്കണം. അത് എന്തൊരു സ്നാക്കാണെങ്കിലും, ഏത് സ്നാക്കാണോ അങ്ങനെ തന്നെ ചെയ്യണം. ഹൈ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കോരി എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിൽ എണ്ണ പിടിക്കും. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ബാക്കിയുള്ള ബാറ്ററൊക്കെ ഇതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്നാക്ക് മുഴുവനായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സെർവിങ് പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്നാക്ക് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ കുഞ്ഞു സ്നാക്കാണ് കേട്ടോ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. നല്ല കുട്ടി സ്നാക്കുമാണ്. കാണാനും നല്ല ഭംഗിയാണ്, കഴിക്കാനും. നമ്മൾ നിലക്കടലയൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. ജീരകവും കടലയും ഒക്കെ ഇങ്ങനെ ഇടയിലായിട്ടൊന്ന് കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഒരുപാട് ചിലവുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല. നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ആഡ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ ആ മെത്തേഡ് തന്നെ ഫോളോ ചെയ്ത് കറക്റ്റായി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബാറ്റർ ഒരുപാട് തിക്കാക്കരുത് കേട്ടോ, അപ്പോൾ ഒരു ഹാർഡായിട്ട് നിൽക്കും. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇങ്ങനെ ഇത്തിരി കൈകൊണ്ട് ഇങ്ങനെ കോരി ഇടുന്ന വിധത്തിലുള്ള ആ ഒരു ലൂസിൽ ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. പിന്നെ ഉപ്പും എരിവൊക്കെ നിങ്ങൾ കറക്റ്റാക്കി എടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കുക, റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ സൂപ്പർ സ്നാക്ക്, അതായത് ചിലവ് കുറഞ്ഞൊരു സ്നാക്കാണ്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ലൊരു വീഡിയോയിൽ വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. താങ്ക്